അപ്പോൾ നമ്മൾ ഇന്ന് നമ്മൾ പോകുന്ന വണ്ടി ഇതാണ്. നമ്മൾ വീട് ഷിഫ്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ തന്നെ വണ്ടി ഓടിച്ച് നമ്മൾ തന്നെ കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ ഭയങ്കര രസമല്ലേ. പിന്നെ ഇവിടെ കുറെ ഫോട്ടോ ഫ്രെയിംസ് ഇരിപ്പുണ്ട്. ഇതെല്ലാം ഞങ്ങൾക്ക് ഗിഫ്റ്റ് കിട്ടിയതാണോ? ഇന്ന് വീട് ഷിഫ്റ്റിംഗ് ആയിട്ട് സാധനങ്ങളൊക്കെ പാക്ക് ചെയ്യുന്ന സമയത്ത് ഇവിടെ ലീവ് എടുത്ത് വരണ്ടോളായിരുന്നു. പിന്നെ എനിക്ക് വേറെ ആളെ പരിചയപ്പെടുത്താനുണ്ട്. ഹായ്, ലൈഫ് അൺകട്ട് ബൈ സ്റ്റെബിൻ ജേക്കബിൻ്റെ പുതിയ ഒരു എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. തമ്പ്രയിൽ കണ്ട പോലെ, എന്താ പറയുക, തമ്പ്രയിൽ കണ്ട പോലെ ഞങ്ങൾ തിരുവനന്തപുരത്തെ ഞങ്ങളുടെ ഫ്ലാറ്റിനോട് വിട പറയുകയാണ്. ഇവിടെ അതിൻ്റെ വിഷമത്തിൽ പാവം തലക്ക് കൈ കൊടുത്തിരിക്കുകയാണ് ഗിരീഷ. ഭയങ്കര വിഷമത്തോട്, കാരണം ഭയങ്കരമായിട്ട് മിസ്സ് ചെയ്യാൻ പോകുന്ന ഒരു ഫ്ലാറ്റാണിത്. ഇവിടെ ഭയങ്കര മെസ്സപ്പായി കിടക്കുകയാണ്. ഇവിടുന്ന് എല്ലാ സാധനങ്ങളും ഇനി പാക്ക് ചെയ്യണം. അതെ, ഇങ്ങനെ ഒരു പ്രത്യേക സാഹചര്യത്തിലായിപ്പോയി ഞങ്ങൾക്ക് ഈ ഫ്ലാറ്റ് കാണിക്കാൻ കിട്ടിയൊരു അവസരം. വിനീഷ ഇത്രയും പാക്ക് ചെയ്ത് ആകെ ടയേർഡായി. ഞങ്ങൾ ഇതുപോലെ ചെറിയ ബോക്സ് വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ബോക്സുകളെല്ലാം വാങ്ങി പാക്ക് ചെയ്തു. ഇത് ഞങ്ങളുടെ ഒരു പഴയ സ്റ്റൗവാണ്. നമ്മുടെ ഇവിടെ ഉണ്ടായിരുന്ന ഒരു സ്റ്റൗ ഇടയ്ക്ക് ക്ലീനിങ്ങിന് വന്നൊരു ചേച്ചി പൊട്ടിച്ചോദിച്ചു. എന്നിട്ട് അറിയാതെ അയ്യോ അത് ആ കണ്ടില്ലല്ലോ ഇത് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പിന്നെ തൽക്കാലത്തേക്ക് വീട്ടിൽ നിന്ന് എടുക്കുന്ന ഒരു സ്റ്റൗവാണ്. അത് വീട്ടിലേക്ക് തിരിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് കംപ്ലീറ്റ് മെസ്സായി കിടക്കുകയാണ് ഫ്ലാറ്റ്. നിങ്ങളെ ഫ്ലാറ്റ് ഇതിന് മുമ്പ് കാണിക്കണം എന്നൊക്കെ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു പ്രത്യേക സാഹചര്യത്തിലായിപ്പോയി നിങ്ങളെ ഞങ്ങൾക്ക് ഈ ഫ്ലാറ്റ് കാണിക്കാൻ പറ്റിയത്. എന്താ പറയുക, ഒരുപാട് വിഷമമുണ്ട് ഞങ്ങൾക്ക് തിരുവനന്തപുരത്ത് ഈ ഫ്ളാറ്റിനോട് വിട പറയേണ്ടി വരുന്നത്. ഞങ്ങൾക്ക് ഒരുപാട് വിഷമമുണ്ട്. അതെ, ഞങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട് താമസിക്കാൻ ആദ്യമായിട്ട് വരുന്നതും കഴിഞ്ഞ രണ്ടര വർഷമായിട്ട് ഞങ്ങൾ ഇവിടെ ആയിരുന്നു. ഞങ്ങളുടെ എല്ലാ സ്വപ്നങ്ങളും എന്തല്ലേ അല്ലേ. എന്തായാലും ഇവിടെ പറയണം, ഇവിടുന്ന് ഈ ഫ്ളാറ്റിൽ നിന്ന് മാറേണ്ട ഒരു സാഹചര്യം വന്നിരിക്കുകയാണ്. വേറെ ഒന്നുകൊണ്ടുമല്ല, വിനീഷ തിരുവനന്തപുരത്ത് നിന്ന് വേറൊരു ഹോസ്പിറ്റലിലേക്ക് മാറുകയാണ്. വേറൊരു കോഴ്സ് ചെയ്യാൻ വേണ്ടിയിട്ട് തിരുവനന്തപുരത്ത് നിന്ന് വേറെ ഹോസ്പിറ്റലിലേക്ക് മാറുകയാണ്. മാറുന്നത് പത്തനംതിട്ട ജില്ലയിലെ ഒരു കുഗ്രാമത്തിലാണ്. കുഗ്രാമൊന്നുമല്ല കേട്ടോ, അല്ല കുഗ്രാമൊന്നുമല്ല, അത്യാവശ്യം നല്ലൊരു ടൗൺ തന്നെയാണ്. കോഴഞ്ചേരിയിലേക്കാണ് പോകുന്നത്, കോഴഞ്ചേരി മുത്തൂറ്റ് ഹോസ്പിറ്റൽസിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഈ മാസം തന്നെ പോകാം. ഹോസ്പിറ്റലൊക്കെ സൂപ്പറാണ്, അടിപൊളിയാണ്. ഞങ്ങൾ പോയിരുന്നു, ഞങ്ങൾ കഴിഞ്ഞ രണ്ട് തവണ പോയിരുന്നു. എൻ്റെ ബർത്ത്ഡേയുടെ അന്നും അവിടെയായിരുന്നു. അപ്പോൾ എന്തായാലും ഞങ്ങളിവിടെ നിന്ന് ഷിഫ്റ്റ് ചെയ്യാനുള്ള പരിപാടികൾ പാക്കിംഗ് തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു ദിവസമായി. അവിടെ അവിടെയും സെറ്റ് ആവുന്നേ ഉള്ളൂ. എനിക്കൊന്നും രണ്ട് മൂന്ന് ദിവസം ഞങ്ങൾ ഇതിന് വേണ്ടിയിട്ട് അങ്ങോട്ട് ട്രാവൽ ചെയ്ത് കുറെ നടന്നു. മാത്രമല്ല, ഞങ്ങൾ ഈ പറഞ്ഞ മാതിരി എന്താ പറയാ, കുറെ ഫ്ളാറ്റുകൾ, കുറെ അപ്പാർട്ട്മെന്റുകൾ ഞങ്ങൾ പോയി നോക്കി. അത് വെറുതെ ഈ ഗൂഗിളിൽ നോക്കിയിട്ട് അപ്പാർട്ട്മെന്റ്, പിന്നെ പോയ വഴിക്ക് കുറെ അപ്പാർട്ട്മെന്റുകൾ ഞങ്ങൾ കയറി അങ്ങോട്ട് ചോദിച്ചു അവിടെ ഫ്ളാറ്റ് വല്ലതും വാടകയ്ക്കുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. കുറെ ആൾക്കാർ അങ്ങനെ പരിചയപ്പെട്ടു. എന്തായാലും അവിടെ കോഴഞ്ചേരി തന്നെ ഞങ്ങൾക്ക് ഏകദേശം ഒരു ഫ്ളാറ്റ് സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ വരുന്ന മാസം, ഈ മാസം തന്നെ, ഈ മെയ് മാസത്തിൽ തന്നെ, ഈ ദിവസങ്ങളിൽ തന്നെ അവിടെ താമസം തുടങ്ങണം എന്നാണ് വിചാരിക്കുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി ഇവിടുന്ന് കുറേ സാധനങ്ങൾ മാറ്റാനുണ്ട്. ഇപ്പോഴും പകുതി ആയിട്ടേ ഉള്ളൂ. അതെ, കൊറേ ബോക്സുകൾ ഞാൻ ഇവിടെ അടുത്ത് പോയി. കിച്ചണിലുള്ള കുറച്ച് പാത്രങ്ങൾ ഇതുപോലെ ഞാൻ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വിനീഷയുടെ കുറച്ച് ഡ്രസ്സ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ താഴത്തെ എന്റെ കുറച്ച് ഡ്രസ്സ് ഇരിപ്പുണ്ട്. ഇപ്പുറത്ത് വീണ്ടും ഇത് കുറച്ച് ബുക്സ് ആണോ, ഇത് നമ്മൾ കുറേ ബുക്സ് ഉണ്ടായിരുന്നു. വിനീഷയുടെ ബുക്സും എന്റെ ബുക്സും ഒക്കെ ആയിട്ട് കുറെ പുസ്തകങ്ങൾ ഉണ്ടായിരുന്നു. അതെല്ലാം നമ്മളിനി മാറ്റണം. ഇത് ഞങ്ങളുടെ ആൽബമാണ്, ഇത് മിനി ആൽബം. അങ്ങനെ കുറേ പുസ്തകങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഈ പുസ്തകങ്ങളും സാധനങ്ങളൊക്കെ ആയിട്ട് ഇതെല്ലാം ഇതിനകത്ത് പാക്ക് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടി ഒരു ബുക്സ് വെക്കാനുണ്ട്, അതെടുത്ത് വെക്കണം. ഇവിടെ വിനീഷയുടെ ഡ്രസ്സ്, ഇവിടെ വീട്ടിലുണ്ട് ഡ്രസ്സാണ്, ഇത് കളയേണ്ട ഡ്രസ്സാണ്. എനിക്ക് ഇറക്കുള്ള ഒരു പ്രശ്നം എനിക്കൊന്നും മിക്കവർക്കും ഉണ്ടെന്ന് തോന്നുന്നു, പഴയ സാധനങ്ങൾ കളയാതെ സൈക്കോ. അല്ല, എന്നിട്ട് കൊറേ സാധനങ്ങൾ പാക്ക് ചെയ്ത്, കൊറേ സാധനങ്ങൾ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതൊന്നും ഞങ്ങൾ കൊണ്ടുപോകാത്ത കുറച്ച് സാധനങ്ങളാണ്. ഇതപ്പോ ഇതൊക്കെ നമ്മൾ വേറെ ചെറിയ ചെറിയ ബാഗുകളിലാക്കിട്ട് നമ്മൾ വീട്ടിലേക്ക് കൊടുത്തു വിടണം, വീട്ടിൽ കൊണ്ടെടുത്ത് വെക്കണം. പിന്നെ ഇവിടെ കൊറേ ഫോട്ടോ ഫ്രെയിംസ് ഇരിപ്പുണ്ട്. ഇതെല്ലാം ഞങ്ങൾക്ക് ഗിഫ്റ്റ് കിട്ടിയതാണോ? ഇത് നവീന ചേച്ചി തന്നാണ്. നവീന ദുരൈസ്വാമി ഞങ്ങളുടെ കല്യാണത്തിന്റെ സമയത്ത് അല്ലെ, കല്യാണത്തിന്റെ സമയത്ത് ഫോട്ടോ എടുത്ത ചേട്ടൻ. ഇത് നമുക്ക് നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലെ ലേഖ ചേച്ചി തന്നതാണ്.
പിന്നെ അതെനിക്ക് തോന്നുന്നു ഇൻസ്റ്റാഗ്രാമില് ശ്രുതി രഘു. ഇത് പിന്നെ നമ്മളുടെ കുറെ സുഹൃത്തുക്കളുണ്ട്, ഈ ആദ്യത്തെ പേര് കാണുമ്പോ തന്നെ അയച്ചവർക്ക് എല്ലാവർക്കും അറിയാൻ പറ്റില്ല. ഇത് ആക്ച്വലി എല്ലാവരുടെയും പേര് നമുക്ക് ചിലപ്പോ ഓർഡർ ചെയ്ത്, എനിക്ക് തോന്നുന്നത് എല്ലാം കിട്ടിയിട്ട് ഏകദേശം 1.5 വർഷത്തിന് മേളിലായി എല്ലാം കിട്ടിയിട്ട്, കുറെ കഴിഞ്ഞിട്ട്. ഇനിയും ഇതുപോലെ കുറച്ച് ഫോട്ടോസ് ഇനി ഇവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഇത് നമ്മളുടെ ഫ്ലാറ്റ് അല്ലല്ലോ, നമ്മൾ വാടകയ്ക്ക് ഇതിപ്പോ പുള്ളിയുടെ ഒരു അനുവാദം വാങ്ങിയിട്ടാണ് നമ്മൾ ഇത്രയും സാധനങ്ങൾ തന്നെ ഇവിടെ ചെയ്തത്. ഇതിപ്പോ ഇത് ലാസ്റ്റ് വന്നതാണ് ഈ ഫോട്ടോ ഫ്രെയിംസ് കാരണം. ഇത് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഫോട്ടോ ഫ്രെയിംസ് ആയിരുന്നു, നന്നായിട്ടുണ്ട്. പിന്നെ അതുപോലെ ഇത് ഇവിടെ ഒരു ക്ലോക്ക്, പിന്നെ ഇവിടേക്ക് വന്നാൽ നമ്മുടെ ടീം യെസ്, ഈ ചായന്റെ ചെമ്പരത്തികൾ, അതിവിടെ ഇതിന്റെ അടിയിൽ എഴുതി വെച്ചിട്ടുണ്ട്, ഈ ചായന്റെ ചെമ്പരത്തികൾ. പിന്നെ ഇത് ചെമ്പരത്തിൽ നിന്ന് എനിക്ക് കിട്ടിയതാണ്, വിത്ത് ഗ്രാറ്റിറ്റ്യൂഡ് ഫ്രം ഭൂമി ചിത്ര. ചെമ്പരത്തിയിൽ 1000 എപ്പിസോഡ് തയ്ച്ചതിന്റെ ഒരു അനുമോദനം കിട്ടിയതാണ്. ഇത് സ്കൂളിൽ പോയതാണ്, സെന്റ് വിക്ടേഴ്സ്, ഇത് ഇവിടെ നെടുമങ്ങാട് അടുത്തൊരു സ്കൂളിൽ പോയപ്പോൾ കിട്ടിയതാണ്. പിന്നെ ഇവിടെ നമ്മുടെ ഇതും അവിടെ അടുത്തൊരു സ്കൂളിൽ പോയപ്പോൾ കിട്ടിയതാണ്. ഇത് ഞാനും എൻ്റെ ആളും, എൻ്റെ അമ്മേ, ഞാനും എൻ്റെ ആളും കിട്ടിയതാണ്. ഇത് വെക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ടല്ല, പാക്കിങ്ങിൻ്റെ സമയമായതുകൊണ്ട് ഇതെല്ലാം നമ്മൾ ഇതെല്ലാം എടുത്ത് താഴേക്ക് വെച്ചേക്കാണ്. ഇതെല്ലാം ഇനി പാക്ക് വീണ്ടും പാക്ക് ചെയ്യാനുള്ളതാണ്. ഇനി ഇവിടെ വേറൊരു മുറിയുണ്ട്, നമ്മുടെ ഗസ്റ്റ് ബെഡ്റൂം. ഈ ഗസ്റ്റ് ബെഡ്റൂമിലേക്ക് വന്നാൽ ഇവിടെ ഭയങ്കര കുളമാണ്. ഇനി ഇതെല്ലാം പാക്ക് ചെയ്യണം, ഇതെല്ലാം പാക്ക് ചെയ്ത് പാക്കിങ്ങിനും പിന്നെ എല്ലാം ഞാൻ വിചാരിച്ചു, എല്ലാം പാക്കിങ്ങിനും പിന്നെ ഞാൻ വിചാരിച്ചു എല്ലാം നമുക്ക് ഒന്നുകൂടെ വാഷ് ചെയ്തിട്ട് കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ട് വാഷ് ചെയ്തിട്ട് പാക്കിങ് എല്ലാം മാറ്റിയിട്ടേക്ക് കളയാനുള്ള ഡ്രസ്സ്, ഇത് കൊളയെ കളയാനുള്ള ഡ്രസ്സ്. ശരിക്കും ഞങ്ങള് നല്ല വൃത്തിയായി മനോഹരമായി സൂക്ഷിച്ചിരുന്ന ഒരു ഫ്ലാറ്റാണ്. ഒരുപാട് കഷ്ടപ്പെട്ടു ഞങ്ങൾ ഈ പരുവത്തിലാക്കാൻ വേണ്ടിട്ട്. ഒരുപാട് വിഷമമുണ്ട് ഞങ്ങൾക്ക് ഈ ഫ്ലാറ്റിൽ നിന്ന് മാറേണ്ടി വരുന്നതിൽ, ഒരുപാട് വിഷമമുണ്ട്. അതുപോലെ നമ്മുടെ ഹൗസ് ഓണർ നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല ബീച്ചാറിനെ. കാരണം ഇത്രയും നാള് അത്രയും നമ്മൾ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടുള്ള ആളാണ്. ഞാൻ ശരിക്കും OLX കണ്ടിട്ടാണ് ഞാൻ ഈ ഫ്ലാറ്റ് എടുത്തത്. അന്ന് ആയുളാണ് കണ്ടുപിടിച്ചിരുന്നത്. ഓക്കെ ആയിക്കോട്ടെ. അപ്പൊ ശരിക്കും ഞാൻ ആകെ ഒരു തവണയെ പുള്ളിനെ കണ്ടിട്ടുള്ളൂ, നമ്മളെ എഗ്രിമെന്റ് എഴുതാനും ബാക്കി കാര്യങ്ങൾ ഫ്ലാറ്റ് കാണാനൊക്കെ വരുന്ന സമയത്താണ് കണ്ടിട്ടുള്ളൂ. ബാക്കിയെല്ലാം ഓൺലൈൻ ട്രാൻസാക്ഷൻ വഴി ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇടയ്ക്ക് 1-2 കംപ്ലൈന്റുകൾ കൂടെ വന്ന സമയത്ത് ബീച്ചറിനെ വിളിച്ചു കഴിഞ്ഞ പുള്ളി എല്ലാ കാര്യങ്ങളും അപ്പൊ തന്നെ ഒരു സംശയം പോലും ഇല്ല, അതായത് എന്താ ഇപ്പൊ നമുക്ക് തീർത്തരാം എന്നുള്ള രീതിയിൽ ചെയ്തു തന്നു. ഇനിയിപ്പോ വാടക കൊടുക്കാൻ ഒരു ദിവസം വൈകിയാലും പുള്ളിയും വളരെ മാന്യമായിട്ട് നമ്മളോട് സംസാരിക്കുകയും അങ്ങനെ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാക്കാത്ത ഒരു ഹൗസ് ഓണർ ആണ് ഈ 2-2.5 വർഷക്കാലം. എന്തായാലും ബീച്ചോടെ താങ്ക് യു സോ മച്ച്, ഞങ്ങൾക്ക് ഇത്രയും നല്ല ഒരു ഫ്ലാറ്റ് ഞങ്ങൾക്ക് 2 വർഷത്തേക്ക് ഞങ്ങൾക്ക് ഭയങ്കര വിഷമമായിട്ട് കൊടുത്തു പോകുന്ന കാര്യത്തില്. ഇനി ഞങ്ങളുടെ ബെഡ്റൂം ഞാൻ എപ്പോഴും ചേട്ടയോട് പറയാറുള്ളതായിരുന്നു, നമുക്ക് ഡേ ഇൻ മൈ ലൈഫ് ചെയ്യാം. പക്ഷെ ചേട്ടാ ഇത് എന്തോ തീരെ താല്പര്യം ഇല്ലാത്ത കാര്യമാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് ഇതൊരു ഫ്ലാറ്റ് കാണിച്ചു തരാൻ പറ്റാതിരുന്നത്. ഇവിടെ കുറെ സ്റ്റിക്കറുകൾ എഴുതി കൊടുത്തിട്ടുണ്ടോ, ആരും വിചാരിക്കരുത് എനിക്ക് വേണ്ടിട്ട്. മറ്റേ ഏത് സിനിമ മുകേഷൊക്കെയുള്ള സിനിമയിലും മറ്റേ ഫ്രിഡ്ജിന്റെ പുറത്ത് എഴുതി പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട്. ഇതൊന്നുമില്ല, ഇത് വിനീഷയ്ക്ക് പഠിക്കാനുള്ള സാധനങ്ങളാണ്, ഇത് വിനീഷ മറന്നു പോകാതിരിക്കാൻ വേണ്ടി എഴുതി ഒട്ടിച്ചു വെച്ചിരിക്കുന്നതാണ്. അതെന്റെ ഗുണമൊന്നും ഉണ്ടായിട്ടില്ല, അത് വേറെ സത്യം. പിന്നെ എനിക്ക് വേറൊരാളെ പരിചയപ്പെടുത്താനുണ്ട്, എനിക്ക് ചേട്ടായി മേടിച്ചു തന്ന ഒരേ ഒരു പപ്പി അല്ലെങ്കിൽ ഒരു ടെഡ്ഡി ബെയർ അങ്ങനെയൊക്കെയുള്ള ഒരു കാറ്റഗറിയിൽ എനിക്ക് മേടിച്ചു തന്നിട്ടുള്ളവരെ ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ആദികുണ്ടിന് നല്ലൊരു കണ്ണുണ്ട്, പക്ഷെ ഞാൻ ഇതുവരെ അവന് കൊടുത്തിട്ടില്ല. ആദികുണ്ട് ഒരു തവണ എന്റെ അടുത്ത് നിന്ന് കുക്കു ഞാൻ സൂക്ഷിച്ചു വെച്ചിരുന്നോളാം, എന്നെ കുക്കു എന്നാ വിളിക്കണേ, സൂക്ഷിച്ചു വെച്ചിരുന്നോളാം, ഞാൻ ഒന്നും ചെയ്യില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എന്നൊക്കെ പറയേണ്ടത് മേടിച്ചിട്ട് പോയി. അവൻ എപ്പോഴും ഇങ്ങനെ സോപ്പിടുമ്പോ വെറുതെ ഇടയ്ക്കിൽ ഞാൻ അതിൽ വീഴാറുണ്ട്, ഞാൻ കൊടുത്തു വിട്ടു. അത് ഞാൻ 2 ദിവസം കഴിഞ്ഞ് നോക്കിയപ്പോ പറമ്പിൽ കിടക്കുന്ന ചെടി പിന്നെ ഞാൻ എടുത്ത് വാഷ് ചെയ്ത് പിന്നെ ഞാൻ അവൻ കാണാതെ ഇങ്ങടേക്ക് എടുത്തിട്ട് വന്നു. പിന്നെ പലരും ചോദിക്കും വിനീഷ് ഇട്ടിരിക്കുന്നത് എന്റെ ടീഷർട്ട് ആണല്ലോ എന്ന്. ആണ്, എന്റെ ടീഷർട്ട് തന്നെയാണ്. വിനീഷ് മാറ്റി എല്ലാം ആ പെട്ടിയിലിരിക്കണം. അതുകൊണ്ട് വിനീഷയ്ക്ക് വേറെ ഡ്രസ്സൊന്നും ഇല്ലേടെ. അപ്പൊ ഇതായിരുന്നു ഞങ്ങളുടെ ഫ്ലാറ്റ് ഇവിടെ മനോ. വളരെ ഭയങ്കര വൃത്തിയുള്ള സ്ഥലമൊക്കെ ആയിരുന്നു, നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ട് നമ്മൾ ഈ പരുവത്തിലാക്കി എടുത്തു. ഇനിയും കുറെ സാധനങ്ങൾ പെറുക്കി വെക്കാണ്ട് വിനീഷയുടെ മുഖം നോക്കി എപ്പോഴും ഒരു വിഷമം. എനിക്ക് നല്ല സങ്കടമുണ്ട്, പറഞ്ഞ് കരയും വെക്കരുത്. ചേട്ടാ കഴിഞ്ഞ ദിവസം എന്റെ അടുത്ത് പറയാം, ആ നീ ലുലുലു ഞങ്ങൾ പോയി പറയുന്നത് നീ നന്നായിട്ട് ലുലുമോളൊക്കെ കണ്ട്, എനിക്ക് ഇപ്പോഴും കാണാൻ പറ്റത്തില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ എന്നെ ഇമോഷണലി ബ്ലാക്ക്മെയിൽ ബ്രേക്ക് ഡൗൺ ചെയ്യാൻ നോക്കുന്നുണ്ട്. പിന്നെ പാക്ക് ഷിഫ്റ്റിംഗിന്റെ സമയത്ത് അനിയൻ വരും, അനിയനും പിന്നെ നമ്മുടെ സുഹൃത്തും ഋഷിയുമാണ്, അവർ രണ്ടുപേരും വരാന്ന് പറഞ്ഞിട്ടുണ്ട്. അവരെ കൊണ്ടാണ് ചേട്ടായി പണി മുഴുവൻ പണി എടുപ്പിക്കാൻ ചുമടെടുപ്പിക്കാൻ വേണ്ടി രണ്ടുപേരും വേണ്ടേ. അപ്പൊ അവർ രണ്ടുപേരും വരാന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ അവര് എത്തുമ്പോഴേക്കും ഞങ്ങൾക്ക് ഈ വക സാധനങ്ങളെല്ലാം ഇനി ബാക്കിയുള്ളത് പാക്ക് ചെയ്ത് പെട്ടി പൂട്ടി വെക്കണം. ആ ഇരിക്കുന്ന രണ്ട് പെട്ടി മാത്രമാണ് പൂട്ടപ്പെട്ട് കഴിഞ്ഞിട്ടുള്ളൂ, ബാക്കിനകത്ത് എല്ലാം ഇനി മേടിക്കണം. ഇനി പെട്ടി മേടിക്കണം. ഞാൻ പെട്ടി വാങ്ങാൻ പോയപ്പോ ഞാൻ പറഞ്ഞു ഇടി ഒരു 10 എണ്ണം മേടിക്കാൻ തോന്നുന്നു, 10 എണ്ണത്തിനോട് തയ്യല്, എന്തിനു 10 എണ്ണം, 5 എണ്ണം മതി എന്ന് പറഞ്ഞു. അവസാനം ഞാൻ 6 എണ്ണം വാങ്ങി എന്ന് തയ്യച്ചില്ല. പകുതി പോലും ആയിട്ടില്ല. പിന്നെ ഞങ്ങളുടെ ഗാർഡനിലെ പ്ലാന്റ്സ് എല്ലാം ചത്തിടക്കാൻ പോയി. ഞാൻ ഡ്യൂട്ടിക്ക് പോയിരുന്നോണ്ട് ചേട്ടൻ വെള്ളം ഒഴിക്കാൻ ഏകദേശം പോയി തുടങ്ങിയതാ. ഞങ്ങളുടെ പ്ലാന്റ്സ് ഒക്കെ ഇങ്ങനെ ഇതെല്ലാം ആകെ മെസ്സപ്പായി കിടക്കാം. ഇതാണ്ട് ഞങ്ങളുടെ ഫ്ലാറ്റിന്റെ, ഇത് ഞാൻ പലപ്പോഴും പല വീഡിയോകളും കണ്ടിട്ട് മുമ്പത്തുള്ള വീഡിയോകൾ കണ്ടിട്ടുണ്ടെന്ന് തോന്നിയിട്ടുണ്ട് എല്ലാവരും. ഞങ്ങളുടെ ഫ്ലാറ്റിന്റെ മേളിൽ നിന്നുള്ള വ്യൂ ആണത്. ഇത് ബീച്ചാണ്ടോ, സെന്റ് ആൻഡ്രൂസ് ബീച്ചാണ് കാണുന്നത്. രാത്രി നല്ല രസമാണ് ഇവിടെ, ഇവിടെ നിന്ന സൺസെറ്റ് നല്ല വൃത്തിയായിട്ട് കാണാൻ പറ്റും. വിനീഷ ഇവിടെ വന്നിട്ട് വഴക്കിട്ട് നിൽക്കുന്ന ഒരു സ്ഥലമാണ് ഇവിടെ. വിനീഷ വഴക്കിട്ട് കഴിഞ്ഞാൽ വിനീഷനെ ഇവിടെ നോക്കിയാൽ കാണാം. അല്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു സ്ഥലമാണ്. എനിക്ക് കടൽ ഭയങ്കര ഇഷ്ടമാണ്, എനിക്ക് നേച്ചർ ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ വൈകുന്നേരം ഭയങ്കര സൺലൈറ്റ് ആയിരിക്കും, നല്ല സൺലൈറ്റ് അല്ല സൺസെറ്റ്. സൺസെറ്റ് കഴിഞ്ഞാലാണ് ശരിക്കും എനിക്ക് ആ ഭംഗി. നമ്മുടെ നൈറ്റ് ആകുമ്പോഴത്തേക്കും മീൻപിടുത്തക്കാര് പോയിട്ട് കടലിൽ ഫുള്ളിൽ ചെടൈ വരെ ഉണ്ട്. കടലിൽ എന്തായിരുന്നു പെരുന്നാളാണോ ചോദിക്കാൻ, അങ്ങനെ നല്ല ഭംഗിയുള്ള സ്ഥലമായിരുന്നു. ഞങ്ങളിങ്ങനെ ഫ്രണ്ട്സിന്റെ അടുത്ത് കളിക്ക് ഇങ്ങനെ പറയാറുണ്ട്, നിങ്ങക്ക് സീ വ്യൂ അപ്പാർട്ട്മെന്റ് വേണമെങ്കിൽ ഞങ്ങൾ തരാം ഒരു ദിവസത്തേക്ക് എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെയായിരുന്നു. ഇനി അവിടെ ഒരു ബാൽക്കണി ഉണ്ടെന്ന് തോന്നുന്നു, അവിടെ ചെറിയ ബാൽക്കണി ഉണ്ട്. പക്ഷെ പുറത്ത് പുറത്തേക്ക് നോക്കിയാൽ ഒന്നും കാണാൻ പറ്റില്ല. ഇതിന്റെ സങ്കടം തീർക്കാൻ വേണ്ടിട്ട് എനിക്ക് ഇങ്ങനെ മെസ്ഡ് അപ്പ് ആയിട്ട് കിടക്കുന്ന കാണിച്ചിട്ട് എനിക്ക് ഭയങ്കര സങ്കടമുണ്ട് ചേട്ടാ. ഇങ്ങനെ അല്ലേ, ഇങ്ങനെ മെസ്ഡ് അപ്പ് ആയിട്ട് കിടക്കുന്ന കാണിച്ചിട്ട് എനിക്ക് ഭയങ്കര സങ്കടമുണ്ട്. ഇതിന്റെ സങ്കടം തീർക്കാൻ വേണ്ടി നമ്മൾ അവിടെ ഷിഫ്റ്റ് ചെയ്തിട്ട് നമ്മൾ അവിടുത്തെ ഫ്ലാറ്റ് ഭയങ്കര ഫുൾ അറേഞ്ച് ചെയ്തതിന് ശേഷം നമ്മൾ വേറൊരു വീഡിയോ ഇത്രയും നേരം എന്നെ ഓരോന്ന് പറഞ്ഞ് കളിയൊണ്ട്. ഇപ്പൊ ഞാൻ കാണിക്കാൻ പോകുന്ന സാധനം എന്തോ, ഇതെന്താണെന്നോ പഴയ സോക്സ്. എനിക്ക് തോന്നുന്നു ഇതൊന്നും ഞാൻ ഇട്ട് കണ്ടിട്ടില്ല പണ്ട് മുതലേ. ഈ ഇത് നാഗവല്ലനാണെന്ന് തോന്നുന്നു. നമ്മൾ ഷൂട്ടിന് പോകുന്ന സമയത്ത് ഇതുപോലെ തന്നെ അവരെ കൂടെ എടുത്ത് നമ്മൾ വണ്ടിയിലെടുത്തിട്ട് പിന്നെ അതുപോലെ തന്നെ തിരിച്ച് നമുക്ക് യൂസ് ചെയ്ത് തിരിച്ചു കൊണ്ടുവന്നാൽ മതിയല്ലോ. വീട്ടിന് പോകുമ്പോൾ നമുക്ക് ഇതാണ് എളുപ്പം, അതല്ലാതെ ഓരോന്നോരോന്ന് പെർക്കിക്കലൊന്നും നടക്കൂല. അപ്പം നമ്മുടെ സാധനങ്ങളെല്ലാം പാക്ക് ചെയ്തു, പാക്ക് ചെയ്ത് വീഡിയോ കാണിക്കുന്നുണ്ടായിരുന്നു. പറ്റിയില്ല, സാധനങ്ങളെല്ലാം പാക്ക് ചെയ്തു. ഗണേഷ് ഉണ്ട്, ഗണേഷ ഡ്യൂട്ടിക്ക് പോയി ആകെ ടയർഡായിട്ട് വന്നേക്കാം. അപ്പം നമ്മൾ സാധനങ്ങളൊക്കെ ഷിഫ്റ്റ് ചെയ്തു, പാക്ക് ചെയ്തു, മറ്റൊരു കയറ്റി. ഇനി നമ്മൾ ഇവിടെ നിന്ന് ഒരു 10 മണിക്കാണ് പോകണം, കോഴഞ്ചേരിക്കാണ് പോകണേ. അപ്പം നമ്മൾ ഇന്ന് നമ്മൾ പോകുന്ന വണ്ടി ഇതാണ്. മലബാർ പെയിൻസിൻ്റെ ലോഗോ ഉണ്ട്, അത് നോക്കണ്ട. നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ വണ്ടി നമ്മൾ തൽക്കാലത്തേക്ക് ഒന്ന് വാടകയ്ക്ക് എടുത്തിട്ട് വന്നതാണ്. അപ്പം ഇന്ന് ഈ വണ്ടിയിലാണ് നമ്മൾ പോകുന്നത്. ഗണേഷ് അവിടെ ചെല്ലുമ്പോഴേക്കും വാൾ വെച്ച് അവശതയാവുമെന്ന് അറിയില്ല. എന്നാവാ കേറ. ഞാൻ വരുന്നുണ്ട്, ഇത് പിടിക്ക്. സിമ്പിൾ, നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യണേ. പിന്നെ ആദ്യത്തെ പിക്കപ്പ് എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ട്? ഭയങ്കര ചൂടാണ്, ഭയങ്കര ചൂടാണ് ഗൈസ്, ഭയങ്കര ചൂട്. രസല്ലേ, നമ്മൾ വീട് ഷിഫ്റ്റ് ചെയ്യുമ്പോ നമ്മൾ തന്നെ വണ്ടി ഓടിച്ച് നമ്മൾ തന്നെ കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ ഭയങ്കര രസല്ലേ. ചൂടൊന്നും വണ്ടി ഓടിച്ച് എനിക്കൊരു പണി തരാൻ വേണ്ടി ചെയ്താണോ എനിക്കൊരു ഡൗട്ട്. അങ്ങനെ ഞാൻ ചെയ്യോ, ഞാൻ അങ്ങനെ ചെയ്യുന്ന ആളാണ്. തികച്ചും നിങ്ങൾ അങ്ങനെ ചെയ്യുന്ന ഒരാളാണ്. എനിക്ക് തോന്നുന്നതാണ് അങ്ങനെ ഞാൻ ചെയ്യുന്നത്. പിന്നെ ഭയങ്കര പേടിയായിരുന്നു ഞാൻ ഈ വണ്ടി ഓടിക്കുന്നു. മനുഷ്യന്റെ ലൈസൻസ് കട്ടാവോ? ഭയങ്കര ചൂടാണ്, അതിന്റെ ഒരു പ്രശ്നമാണ് എനിക്കുള്ളത്. ഈ റോഡ് പിന്നെ വണ്ടിക്ക് നല്ല വെയിറ്റ് ഉണ്ട്, വണ്ടിക്ക് നല്ല ലോഡ് ഉള്ളത് കൊണ്ട് കുരുക്കറിയില്ല. അല്ലെങ്കിൽ ഇവിടെ രാത്രി ചാടി മറ്റേ മാറി ഞാൻ വൊമിറ്റ് ചെയ്യും ഞാൻ ഈ വഴി പോയി കഴിഞ്ഞാൽ. ഇതിന്റെ ഈ അങ്ങോട്ടും ഇങ്ങോട്ടേക്കുള്ള വഴി, കോട്ടയം വഴി റോഡ് എനിക്ക് പ്രശ്നമാണ്. ഇത് ലോഡ് ഉള്ളതുകൊണ്ട് ഒന്നും കുരുക്കറിയില്ല. ലോഡ് വണ്ടിക്ക് പോയിട്ടില്ലല്ലോ. പിന്നെ കൊടൽമാല പുറത്തിരുന്നു, കൊടൽമാല രസമാണോ? ആനപ്പുറത്തിരുന്ന് ഓടിക്കുന്ന പോലെ ഓടിക്കുന്നു. എനിക്ക് തോന്നുന്നുണ്ട് എല്ലാവരും ഇനി അവിടെ പോയിട്ട് വേണം ചേട്ടാ എന്തൊക്കെ സാധനങ്ങൾ എടുത്തു വെച്ചിട്ടുണ്ടെന്ന് നോക്കാൻ. ഡ്യൂട്ടി കഴിഞ്ഞിട്ടാണ് ഞാൻ കയറിയിരുന്നത്. ചേട്ടാ ഇന്നത്തെ എന്തൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടെന്ന് എനിക്ക് അറിയത്തില്ല.
വീട് ഷിഫ്റ്റിംഗ് ആയി സാധനങ്ങളൊക്കെ പാക്ക് ചെയ്യുന്ന സമയത്ത് ഇവിടെ ലീവ് എടുത്ത് വരണ്ടോളായിരുന്നു. ആത്മാർത്ഥത അല്ല, ഞാൻ അതെ ചേട്ടൻ പറയുന്നത് ശരിയല്ല. കാരണം ഹോസ്പിറ്റലിൽ ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന് ഇന്നലെ ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോ ഞാൻ വിചാരിച്ചു എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടാവുമോ എന്ന് വിചാരിച്ചു വന്നപ്പോ കഴിച്ച പ്ലേറ്റ് പോലും കഴിക്കുന്നുണ്ടായിരുന്നില്ല, എല്ലാം അതുപോലെ വെച്ചിട്ടുണ്ടായിരുന്നു. രാത്രി പിന്നെ ഞാൻ കിടന്ന് പണിത് അല്ല, ഞാൻ ഇട്ടേ പണിയെടുക്കോളൂ. എല്ലാം കഴിഞ്ഞ് എനിക്ക് തോന്നുന്നു ഒരു 1:30 എപ്പോഴാണ് കിടന്നത്. അത് കഴിഞ്ഞ് പിന്നെ രാവിലെ ഞാൻ ഡ്യൂട്ടിക്ക് പോയി. പിന്നെ ചേട്ടൻ അവിടെ വന്ന് പിക്ക് ചെയ്യുമായിരുന്നു. ഇപ്പൊ തന്നെ ടൈം നല്ല ലേറ്റ് ആയിട്ടുണ്ട്. നമ്മളവിടെ എപ്പോഴാണ് അവിടെ എത്തുന്നതെന്നൊന്നും അറിയത്തില്ല. സാധാരണ ഞാൻ വണ്ടി ഓടിക്കുമ്പോൾ ഇതിന്റെ മേളിൽ ഇവിടുത്തെ മിറർ ഉണ്ടല്ലോ, അപ്പൊ ആ മിറർ നോക്കിയാണ് കൂടുതൽ നമ്മൾ വണ്ടി ഓടിക്കുക. അപ്പൊ നമുക്ക് ബാക്കിലുള്ള വണ്ടി ഒന്ന് കാണാൻ പറ്റും. ബാക്ക് നല്ല ഹൈറ്റും ഉണ്ട്, ഇത്രയും പൊക്കമുള്ളതുകൊണ്ട് നമുക്ക് ബാക്ക് നമുക്ക് യാതൊരു ഐഡിയ കിട്ടില്ല. പിന്നെ ഇതിന്റെ ഒരു ഗിയർ വീഴുന്നില്ല, മൂന്നാമത്തെ ഗിയർ കഴിഞ്ഞ് നാലാമത്തെ ഗിയർ വീഴുന്നില്ല, അഞ്ചാമത്തെ ഗിയർ വീഴുന്നില്ല. അങ്ങനെ ഒരു വർഷം വണ്ടി ഓടിക്കും. പത്തനംതിട്ട വരെ പിടിച്ചെത്തുമ്പോഴേക്കും നമ്മൾ സമയം കുറേ വീടിക്കും. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ കോഴഞ്ചേരിന്റെ ഫ്ലാറ്റിലെത്തി. സാധനങ്ങളൊക്കെ കയറ്റി ആകെ ടയർഡായി. ഇത് രണ്ടാമത്തെ നിലയിലാണ്, ലിഫ്റ്റ് ഒരു ചെറിയ ലിഫ്റ്റാണ്, അതുകൊണ്ട് കുറേ തവണ ഇങ്ങനെ കയറി ഇറങ്ങി ഭയങ്കര ടയർഡായി. ഒരാളത് ഇവിടെ കിളി പാറി നിൽക്കും. എങ്ങനെയുണ്ട് അധ്വാനിക്കുന്ന യുവജന വിഭാഗം? ഏതായാലും കുറേ സാധനങ്ങൾ ഇവിടെ ആകെ മെസ്സപ്പായി കിടക്കുകയാണ്. ഇനി ഇതെല്ലാ സാധനങ്ങളും ഞങ്ങൾക്കൊന്ന് അറേഞ്ച് ചെയ്യണം. ഇതൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്തിട്ട് ഞങ്ങളൊരു ഹോം ടൂർ വീഡിയോ ആയിട്ട് ഞങ്ങൾ വേറൊരു വീഡിയോ വരാം. അപ്പോൾ അതുവരേക്കും വണക്കം, ടാറ്റാ.